ഹായ് എവ്രി വൺ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ദൈവമേ, എൻ്റെ ഫോൺ ഷേക്ക് ആവുന്നുണ്ടോ? ഓക്കെ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ കൃഷ്ണേന്ദു ഉണ്ണികൃഷ്ണൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു വെച്ചാൽ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അൺബോക്സിംഗ് എന്ന് പറഞ്ഞു വെച്ചാൽ ഇതിലെ കുറച്ച് സംഭവങ്ങളൊക്കെയാണ് അൺബോക്സ് ചെയ്യാനുള്ളത്. കംപ്ലീറ്റ് അൺബോക്സിംഗ് ഒന്നുമല്ല. അത്യാവശ്യം ഞാനതൊക്കെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ ഓൾറെഡി പൊട്ടിച്ച് കഴിഞ്ഞു. അപ്പോൾ എന്തായാലും കവറിനുള്ളതെന്ന് ഞാനൊന്ന് എടുത്ത് കാണിച്ചു തരാം എന്നാണ് ഉദ്ദേശിച്ചത്. കാരണം ഷെഡ്യൂൾ ബ്രേക്ക് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് ട്രിവാൻഡ്രത്തേക്ക് എത്തിയപ്പോഴേക്കും ഒരു ലോഡ് കൊറിയർ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ കൊറിയറും എനിക്കിങ്ങനെ ഒരുമിച്ച് ഇനിയും വരാനുണ്ട് കേട്ടോ. കുറേ മീഷോന്ന് കുറേ ഡ്രസ്സൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു അൺബോക്സിങ് വീഡിയോ ചെയ്യാമെന്ന്. പക്ഷേ എത്തിയത് ഇന്നലെ രാത്രിയായിരുന്നു. അപ്പോൾ രാത്രി തന്നെ വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇത് എന്താണ് ഇതിനുള്ളത്, എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കാനുള്ള ഒരു വ്യഗ്രത കൊണ്ട് ഞാൻ ഇന്നലെ കുറച്ചൊക്കെ പൊട്ടിച്ചൊക്കെ നോക്കി. ഇതൊക്കെ പൊട്ടിച്ച് നോക്കി. പക്ഷെ എന്നാലും വാങ്ങിയ സംഭവങ്ങൾ എന്താണെന്നൊരു കംപ്ലീറ്റ് അൺബോക്സിങ് അല്ല, അൺബോക്സിങ് ജസ്റ്റ് കവർ പൊട്ടിച്ച് ഇനി നിങ്ങൾക്ക് കാണിച്ചു തരാം, അത്രയേ ഉള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ എന്തായാലും അൺബോക്സിങ് അല്ലേ, അപ്പോൾ അതുകൊണ്ട് ഒരു കവർ പൊട്ടിച്ച് തന്നെ നമുക്ക് ഉദ്ഘാടനം കഴിക്കാം. വലിയ രീതിക്ക് ഇവിടെ കത്രികയൊന്നും ഇല്ലാത്ത കാരണം ഒരു കത്തി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. ഫസ്റ്റ് തന്നെ നമ്മൾ എന്തെന്ന് വാങ്ങിച്ചതാണ്, മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ള പ്രൊഡക്റ്റാണ് നമ്മൾ ആദ്യം തന്നെ പൊട്ടിച്ച് നോക്കുന്നത്. ദൈവമേ, ഇതൊക്കെ എന്താ വന്നിരിക്കുന്നത്? ഏതോ ഒരു സാധനം ഞാൻ വിചാരിക്കാത്തത് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഫോണ് ചെരിഞ്ഞിട്ടൊക്കെയാണോ ഇരിക്കുന്നത്? ഓക്കെയാണോ? എനിക്കല്ലേ, ഞാൻ ഷൂട്ട് കഴിഞ്ഞിട്ട് ഇന്ന് കുറച്ച് നേരത്തെ വന്നു കേട്ടോ. അതുകൊണ്ട് അപ്പോൾ അൺബോക്സിങ് ചെയ്യാമെന്ന് വിചാരിച്ചു. ചതിച്ചു. ഏതൊക്കെ ഉടായ്പ ഡ്രസ്സ് വന്നിട്ടുണ്ട് മീഷോ. ഫസ്റ്റ് തന്നെ സോ ഡിസപ്പോയിൻറ്റഡ്. ഭാഗ്യം ഇത് ഇങ്ങനെ ഒരു അൺബോക്സിങ് വീഡിയോ എടുത്ത് വെച്ചത്. ഇതൊക്കെ ആരോ ഓർഡർ തന്നെയാണോ? എൻ്റെ തന്നെയാണോ? ഞാൻ തന്നെയാണല്ലോ. ഞാൻ എന്തൊക്കെ കുർത്തിയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പകരം വന്നത് യെസ്, ഈ കുർത്തി ഒന്നുമല്ല ഞാൻ ഓർഡർ ചെയ്തത്. ഞാൻ നല്ല അത്യാവശ്യം നല്ല വിലയുള്ളത് ഏതോ വിഷയമാണ്. അത് കംപ്ലീറ്റ് തിരിച്ചയക്കണം. പോച്ച് രണ്ടാമത്തിന് എന്താ ഈശ്വര, അവരുണ്ടെങ്കിൽ എനിക്ക് ഉപയോഗിക്കുള്ളതൊക്കെ വീണ്ടും പറ്റിച്ചു ഗൈസ്. അയ്യോ, ഇതൊന്നുമില്ല ഞാൻ ഓർഡർ ചെയ്ത്. ഓക്കെ, രണ്ടാമതും പറ്റിച്ചു ഗൈസ്. ആദ്യമായിട്ടാണ് കേട്ടോ എനിക്ക് മീഷോന്ന് ഇതുപോലെ ഒരു ഉടായ്പ്. കുർത്തിയും ഡ്രസ്സും എന്തോന്ന് ഇത് മറ്റേ ശബരിമലയ്ക്ക് പോകുമ്പോഴാണ് ഡ്രസ്സോ? അതും പറ്റിച്ചു. താങ്ക് യു സോ മച്ച് മീഷോ. മീഷോൻ്റെ സ്കാമിന് ഫസ്റ്റ് ടൈമാണ് ഇതും. അതൊക്കെ വേറെ തന്നെയാണ്. ഇത് ഒന്നൊന്നര ഉടായ്പായി പോയി. എന്തോന്ന് ജിങ്കാലല്ലോ, എന്ത് കോട്ടും. ഫസ്റ്റ് തന്നെ നമ്മൾ പൊട്ടിച്ചിട്ട് ശരിക്ക് തരാം. പക്ഷെ ഫസ്റ്റ് ടൈമാണ് ഇപ്പോൾ ഇങ്ങനൊരു പണി കിട്ടിയത്. എന്നാലും ഇങ്ങനൊരു പണി കിട്ടുന്ന ഞാൻ വിചാരിച്ചില്ല. റിട്ടേൺ കൊടുത്തിട്ടുണ്ടോ എന്തോ ദൈവമേ, ഓൾ റിട്ടേൺ കൊടുത്തിട്ടുണ്ടോ എന്തോ. പോച്ച് ഗൈസ്, പോച്ച്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഉദ്ഘാടനം കഴിച്ചിരിക്കുകയാണ്. മീഷോ സ്കാം ഓവർ. രണ്ടാമത് എന്തോ ഇത് നമ്മുടെ മിനിമലിസ്റ്റ്. ഇത് തിരിച്ചിട്ടായിരിക്കും കാണുന്നുണ്ടാവുക. സോറി, ഞാൻ ക്യാമറ ഇങ്ങോട്ടേക്ക് കാണിച്ചിരിക്കുന്നത്. മിനിമലിസ്റ്റിൻ്റെ ഇങ്ങോട്ടൊരു കത്തി വെച്ചായിരുന്നല്ലോ. ഓക്കെ, മിനിമലിസ്റ്റിൽ നമ്മുടെ വിമൻസ് ഡേക്ക് എന്തോ ഒരു ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ ഓഫറും കൂടി ആയപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. മോയ്സ്ചറൈസിങ് ക്രീം ആണെന്ന് തോന്നുന്നു കേട്ടോ. പൊട്ടിച്ച് നോക്കട്ടെ. ആയുധം വെച്ചുള്ള കളിയാണ് ഗൈസ്. ഉണ്ട് എൻ്റെ വള. ഈ വളയൊക്കെ നല്ല അടിപൊളിയല്ലേ, ഡ്രസ്സിലോട്ട് നല്ല മാച്ചല്ലേ. ഇതിപ്പോൾ ഈ സ്കെഡ്യൂൾ പോയപ്പോൾ, ബൈക്കിന് ഞാൻ പോയപ്പോൾ ഒരു 15 ജോഡി കുർത്തീസ് ഞാൻ എടുത്തു കേട്ടോ. ഞങ്ങളവിടെ ഒരു ഷോപ്പിൽ നിന്ന് എടുത്താണിത്. വിലക്കുറവാണ്. അവിടെ ഒരു ക്ലിയറൻസ് സെയിൽ പോലെ നടക്കുന്നുണ്ടായിരുന്നു, അതൊന്നും എടുത്തതാണ്. മിനിമലിസ്റ്റ്. ചൂടെടുക്കുന്നു. ഇവിടുത്തെ AC ഇട്ട് കഴിഞ്ഞ വെച്ചെങ്കിലേ ഈ റോഡ് പണിക്കാരുടെ വണ്ടി വരുന്ന അത്ര സൗണ്ടാണ്.
അതുകൊണ്ട് AC ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര നോയ്സ് ആയിരിക്കും. അയ്യോ എന്തൊക്കെയോ. ഓക്കെ, 1 2 2 പ്രൊഡക്റ്റാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. അല്ല, ഓഫറിൽ വാങ്ങിച്ചില്ല കേട്ടോ. എനിക്ക് എന്തായിരുന്നു അതിൻ്റെ പേരെന്തായിരുന്നു, ഫോൺ പേയിൽ ഒരു കൂപ്പൺ കിട്ടിയപ്പോൾ 200 രൂപ ഓഫർ കിട്ടിയപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. ഫസ്റ്റ് വാങ്ങിച്ചത് മിനിമലിസ്റ്റിൻ്റെ സാലിസിലിക് ആസിഡ് ഒരു ക്ലെൻസറാണ് വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. റിഡ്യൂസസ് സെബം ആൻഡ് ആക്നെ ഫോർ ആക്നെ ആൻഡ് ഓയിലി പ്രോൺ സ്കിന്നാണ്. ഫോർ ഓയിലി ആൻഡ് ആക്നെ പ്രോൺ സ്കിന്നുള്ളതാണ്. നല്ലതാണ്, നല്ല റിവ്യൂ ഒക്കെ ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാന്ന് വിചാരിക്കുന്നു. ഞാൻ യൂസ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാം. പിന്നുള്ളത് ഒരു മോയ്സ്ചറൈസറാണ്, വൈറ്റമിൻ B5 ആണ്. ഇത് അത്യാവശ്യം ആക്നെ ഓയിൽ കൺട്രോളിനുള്ള നല്ലൊരു ഇതാണ്. ഞാൻ കുറേ ഇതിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ അത് സക്സസ് ഗൈസ്. മിനിമലിസ്റ്റ് അൺബോക്സിങ്. പിന്നെ ഞാൻ ഇനി കുറേ സാധനങ്ങൾ അജിയോന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അത് ഇന്നലെ ഫുള്ള് ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കി. ഓക്കെ, ഇതൊക്കെ ഭയങ്കര റേറ്റ് കുറവിന് എടുത്താണ് കേട്ടോ. അത് ഞാൻ 200 റുപ്പീസിന് അങ്ങ് എടുത്തതാണോ എന്നറിയില്ല. DNMXൻ്റെ ഒരു ടീഷർട്ട്. ഇത് ഞാൻ എടുത്തിരിക്കുന്ന സൈസ് ഇത് 399 ആണ് റേറ്റ് കാണിക്കുന്നത്. അത്രയൊന്നുമില്ല, മീഡിയം ആണ് എടുത്തിരിക്കുന്നത്. പക്ഷേ ഇത് കുഴപ്പമില്ല തോന്നുന്നുണ്ട്, കാരണം മീഡിയം ആണ് സമയത്ത് അവൈലബിൾ ആയിട്ടുള്ള റേറ്റിൽ. ഓക്കെ, ഡൺ, സക്സസ്. രണ്ടാമത് DNMXൻ്റെ ഇത് സ്മോൾ സൈസ് ആയിരുന്നു കേട്ടോ. ഒരു യെല്ലോ കളർ എനിക്ക് ഭയങ്കര ടീഷർട്ടൊക്കെ ഇടുമ്പോൾ നല്ല രസമാണ്. യെല്ലോ ട്രഡീഷണൽ കളേഴ്സ് എനിക്ക് യെല്ലോ ഇഷ്ടമല്ല ഡ്രസ്സ് വരുമ്പോൾ. പക്ഷേ ഈ വെസ്റ്റേൺ മോഡേൺ ടൈപ്പൊക്കെ ഇടുമ്പോൾ യെല്ലോ ഡ്രസ്സ് നല്ല രസമായിരിക്കും. സക്സസ് ഗൈസ്, നല്ല ക്വാളിറ്റിയാണ്. ഞാൻ ഇതിൻ്റെയൊക്കെ ലിങ്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ കൊടുക്കാം. പണിയാണ് ലിങ്കൊക്കെ എടുത്ത് കൊടുക്കണം, മെനക്കേടാണ്. പിന്നെ എനിക്കൊരു കോസ്റ്റ്യൂം അങ്ങ് ഇഷ്ടപ്പെട്ട് ഞാൻ ഒരു കളർ ചേഞ്ചും കൂടി ഞാൻ നോക്കിയെടുക്കും. അങ്ങനെ ഒരു ഡ്രസ്സ് വാങ്ങിച്ചാണ്. നല്ല അടിപൊളിയാണ്. ഇതിൻ്റെ 1299 റുപ്പീസാണ് കാണിക്കുന്നത്. അത്രയൊന്നുമില്ല. ഞാനത് എനിക്ക് തോന്നുന്ന ഒരു 250 or 300 ഉള്ളിൽ അങ്ങ് എടുത്തതാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, നല്ല സ്റ്റഫാണ്. കണ്ടോ, അങ്ങനെ ഭയങ്കര റിങ്കിളോ അങ്ങനെ എന്തോ പറയില്ല ഇതിന്, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. ഒരു ബോഡിക്കോൺ ഡ്രസ്സ് പോലത്തെ ഡ്രസ്സാണ് ഇത്. നീ ലെങ്ത്തൊക്കെയാണ് ഇനിയിപ്പോൾ ഞാൻ ലൊക്കേഷനിലോട്ട് ഇങ്ങനെ ഡെയിലി ഇട്ട് പോകാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ, കൊള്ളാം. ആജിയോയെങ്കിലും എന്നെ പറ്റിച്ചില്ല. ഇതിപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചാണ് എടുത്തിരിക്കുന്നത്. പിന്നെ എനിക്ക് കുറച്ച് കൂടുതൽ ഇഷ്ടം പേസ്റ്റൽ കളേഴ്സാണ് കേട്ടോ. ഇതൊന്ന് കവറും കയറി അതിൻ്റെ തന്നെ വേറെ കളർ ചേഞ്ച് കൊള്ളാമല്ലേ. ഇതൊരു റിബ് ടോപ്പാണെന്ന് തോന്നുന്നു കേട്ടോ. ക്രോപ്പ് ടോപ്പാണ്, റിബ് ക്രോപ്പ് ടോപ്പാണ്. പക്ഷേ ഞാൻ ക്രോപ്പ് ടോപ്പായിട്ടല്ല എടുത്തത്. ഞാൻ ക്രോപ്പ് ടോപ്പ് അങ്ങനെ യൂസ് ചെയ്യാറില്ല. പക്ഷെ ഇത് ക്രോപ്പ് ടോപ്പാണ്. ഇതും അത്യാവശ്യം എനിക്ക് തോന്നുന്നു 200 താഴെയുള്ളൂ തോന്നുന്നു. 799 ആണ് റേറ്റ് കൊടുത്തിരുന്നത്. പക്ഷേ 799 ഉള്ള സാധനമൊന്നുമില്ല. സ്റ്റഫൊക്കെ അത് ഇങ്ങനത്തെ ഒരു പനിയൻ ടൈപ്പാണ്. അത്ര ലാസ്റ്റ് ചെയ്യുന്നൊരു ടൈപ്പൊന്നുമല്ല. അങ്ങോട്ടേക്ക് എടുത്തിടുന്നുണ്ട്. ഞാൻ ഇന്ന് രാവിലെ ഇടാമെന്ന് വിചാരിച്ചു. ഇതൊരു ബോഡിക്കോൺ ടൈപ്പ് തന്നെയാണ്, ഒരു സ്ലീവ്ലെസ് ടൈപ്പാണ്. അതെ, കണ്ടോ, ഇങ്ങനത്തെ നമ്മുടെ ഒരു ഇന്നർ ബനിയനൊക്കെ ടൈപ്പ് ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. ഇടാൻ നല്ല സുഖമായിരിക്കും. ഓക്കെ, ഇതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നാലും മീഷോനെ പറ്റിച്ചല്ലോ. അതിൻ്റെ കളർ ചേഞ്ച് ഒരു ബോഡിക്കോൺ ടൈപ്പാണ്. ബോഡി ഹഗ്ഗിങ് ആയിട്ട് എടുക്കുന്നൊരു ടൈപ്പാണ്. അത് നീ ലെങ്ത്താണ് വരുന്നത്. ഇതെനിക്ക് തോന്നുന്നു ഒരു 300 സംതിങ് ഒക്കെ റേറ്റിനേ ഉള്ളൂ തോന്നുന്നു. ഇതൊക്കെ ഞാൻ ആ ഓഫറുള്ള സമയത്ത് എടുത്താണ് കേട്ടോ. ഇപ്പോൾ ചിലപ്പോൾ ഞാൻ ആ ലിങ്ക് കൊടുത്തു കഴിഞ്ഞിട്ട് മേ ബി അതിന് വില കൂടിയിട്ടുണ്ടായിരിക്കും. പക്ഷേ നിങ്ങൾ കാർട്ടിലൊക്കെ ഇട്ട് വയ്ക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു റേറ്റ് കുറവുള്ള സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുമായിരിക്കും. ഹായ്, ഇത് ഭയങ്കര ചെറുതായി പോയോ? ഒരു സൈസ് കൂടുതൽ എടുക്കാമായിരുന്നു. ബ്ലാക്ക് ആണേ, ഒരു ബ്ലാക്ക് റിബ് ടോപ്പ് പോലത്തെയാണ്. ഇവിടെ ഒരു ജസ്റ്റ് അങ്ങനെ ഒരു ഡിസൈൻ പോകുന്നുണ്ട്. പക്ഷേ എനിക്ക് പ്ലെയിൻ ആയിരുന്നു ഇഷ്ടം. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഒരു 200 റുപ്പീസൊക്കെ ഉണ്ടാവുള്ളൂ തോന്നുന്നു. 999 ആണ് അത് റേറ്റ് ചെയ്തിരിക്കുന്നത്. അജിയോയിൽ നല്ല ഡ്രസ്സുകളും ഉണ്ട്, അതേപോലെ തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. സോറി, ഒരു ടീഷർട്ട് കൂടി ഞാൻ പറയാൻ വിട്ടുപോയി ഗൈസ്. അങ്ങനെ എനിക്ക് ഇരുന്നിട്ട് മതി. കൊള്ളാം. വാവ്, ഇതും നല്ല ക്വാളിറ്റിയുള്ള ഒരു ടീഷർട്ടാണ്. എനിക്ക് ഷൂട്ടിനൊക്കെ പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോകാൻ നല്ല രസമുണ്ടല്ലോ ഈ കളർ. നോക്കിക്കേ, ആ കളർ വന്നിട്ടും ഈ കളർ വന്നപ്പോഴൊരു വ്യത്യാസം നോക്കി. നമ്മുടെ ചില കളേഴ്സ് നമ്മുടെ സ്കിൻ ടോണും നമ്മുടെ കംപ്ലീറ്റ് ഒരു ലുക്ക് തന്നെ മാറ്റാൻ കളേഴ്സിന് ഭയങ്കര ഇതാന്ന് പറയില്ല. ഇതെന്താ നമ്മുടെ ദൈവം. അപ്പോൾ അജിയോന്ന് നമുക്ക് വിശ്വസിച്ചെടുക്കാൻ കഴിയും. പക്ഷേ മീഷോ ഇതുവരെയായിട്ട് ഇങ്ങനൊരു പണി തന്നിട്ടില്ല.
എന്താ ഇതെന്താ? ഓക്കെ, ഇതും ഒരു അയ്യോ, ഇതൊക്കെ ഞാൻ ഇട്ട് കഴിഞ്ഞാൽ അങ്ങ് ടൈറ്റായി കിടക്കും. പക്ക ടൈറ്റായിട്ട് കിടക്കും. ഇത് ഒരു സൈസ് കൂടുതൽ എടുക്കണമായിരുന്നു, എക്സസ് ആണ് എടുത്തത്. ഇനിയിപ്പോൾ സ്മോൾ എടുക്കുമ്പോൾ കുറച്ച് കൂടുതലും ആയിരിക്കും എനിക്ക്. ഇതൊരു ബോഡിക്കോൺ ടൈപ്പാണ് കേട്ടോ. ഇതിവിടെ ഒരു ഇതുണ്ട്. ഇത് നമുക്കിങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഫോട്ടോ കൊടുക്കണം, ഞാൻ കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതൊക്കെ ഇടുന്നത് എനിക്കറിയില്ല. ഇത് ഫ്ലോപ്പായി പോയി ചെറുതായിട്ട്, കാരണം ഭയങ്കര ടൈറ്റായിരിക്കും. ഇതിട്ട് കഴിഞ്ഞാൽ ഞാൻ എന്തോ കുഴൽ ഇറക്കിയ പോലെ ഉണ്ടായിരിക്കും. കുഴലപ്പൊക്കെ അറിയില്ല, അച്ചപ്പത്തിൻ്റെ കൂടെയുള്ള സാധനം, ആ സാധനം ഇട്ട പോലെ. കളറൊക്കെ ഇഷ്ടപ്പെട്ടെടുത്താൽ അപ്പോൾ ഒരെണ്ണം കൂടി ഫ്ലോപ്പ് ആവാൻ ചാൻസ് ഉണ്ട്. ബിക്കോസ് ഇതിൻ്റെ തന്നെ വേറെ ഏതോ കളർ ചേഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട്. എന്തിനോ വേണ്ടി, എന്തിൻ്റെ ആവശ്യമായിരുന്നു എനിക്ക്, എന്തിൻ്റെ ആവശ്യമായിരുന്നു. ഈ വള കാണുമ്പോഴേ നമ്മളെ ഈ ഹിന്ദിക്കാരുടെ കല്യാണം കഴിഞ്ഞ് ഇടുന്ന സംഭവം പോലെ ഉണ്ടല്ലേ, ഞാൻ തന്നെ പറയുന്നു. നെക്സ്റ്റ് ആ സെയിം സാധനത്തിൻ്റെ പിങ്ക് അല്ല, സോറി ഗൈസ്, ഇത് വേറെയാണ് കേട്ടോ. ഇതൊരു ചെറിയ റിപ്പ് ടോപ്പാണ്. അപ്പോൾ എനിക്കിപ്പോൾ മനസ്സിലായി തുടങ്ങി. ഞാൻ ഇനി സ്മോളിലോട്ട് കിടക്കാൻ സമയമായി, എക്സ്ട്രാ സ്മോൾ വിട്ടിട്ട്. കാരണം അജിയോയിലാണ് ഈ എക്സ്ട്രാ സ്മോൾ. കിഡ് സെക്ഷനിൽ പോവാതെ നമ്മളിപ്പോൾ ഉള്ള ആൾക്കാർക്ക് സ്മോൾ സൈസ് എക്സ്ട്രാ സ്മോളൊക്കെ കറക്റ്റ് കിട്ടുന്ന ഒരു സൈറ്റ് ഇത്. ഓക്കെ, ഇത് നമ്മുടെ മറ്റേ പുള്ളിക്കാരിയുടെ വേറെ കളർ ചേഞ്ച്. ഞാൻ നേരത്തെ കാണിച്ച ബോഡിക്കോൺ ഡ്രസ്സിൻ്റെ വേറെ കളർ ചേഞ്ച്. ബ്ലിങ് ബ്ലിങ് ബ്ലിങ്. ഇനി ഇത് നിങ്ങൾക്ക് വരും കാലങ്ങളിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സ് ആണെന്നുവെച്ചെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ മിറർ വീഡിയോസിൽ കാണാമെന്ന് കഴിഞ്ഞോ. ഇത് എനിക്ക് സായ ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബൊട്ടീക്കൊന്ന് തന്നതാണേ. ഇത് കണ്ടിട്ട് എനിക്ക് ചെറുതാണോ എന്നൊരു സംശയമുണ്ട്. ഇവിടെയും കൊണ്ട് കുറച്ച് ടൈറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. ഒരു കുർത്തിയാണ്, കുഴപ്പമില്ല, എനിക്ക് ഷൂട്ടിനൊക്കെ ഇടാൻ പറ്റുന്നൊരു കുർത്തിയാണ്. ഇത് നെക്കിൻ്റെ അവിടെ ഇങ്ങനത്തെ ഒരു വർക്ക് ഉണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കാണുന്നുണ്ടോ? കറക്റ്റ് ഇപ്പോൾ അധികം വിസിബിൾ അല്ല, നമ്മൾക്ക് ഇങ്ങനെയും വിസിബിൾ അല്ല. ഇതൊരു അനാക്കലി പോലെ തോന്നുന്നത്, പക്ഷേ ഈ ഒരു ഇങ്ങനെ ഒരു കട്ട് പോയിട്ടുണ്ട് അവിടെ. അഴിക്കാനുണ്ടോ നോക്കട്ടെ കേട്ടോ. ഞാൻ തടി വെച്ചോ? ഒരു ഇത് അഴിക്കാനുണ്ട് കേട്ടോ, ഉണ്ട്, കുഴപ്പമില്ല. ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് സായ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡിസൈൻസ് വന്നിട്ടുള്ളതാണ്. ഈ വൈറ്റ് ജീൻസ് ഞാനൊരു ത്രിഫ്റ്റ് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. ത്രിഫ്റ്റിൻ്റെ അറിയാമല്ലോ, ത്രിഫ്റ്റിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളൊരു വൈറ്റ് ജീൻസാണത്. ഇത് എനിക്ക് തോന്നുന്നേ അരവണ്ണം കുറച്ച് കൂടുതലാണ്. അതായത് വേസ്റ്റ് വെച്ച് നോക്കാം നമുക്ക്. നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാരുണ്ടായിരിക്കും, പക്ഷെ അറിയാത്ത ആൾക്കാർക്ക് ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം. നമ്മൾ എന്തെങ്കിലും പാൻസ് സംഭവങ്ങളൊക്കെ എടുക്കുമ്പോൾ നമ്മൾ അതിൻ്റെ വേസ്റ്റ് നോക്കണം വെച്ചെങ്കിൽ ഇത് കണ്ടോ, ഇങ്ങനെ വെച്ച് നോക്കിയാൽ മതി. എനിക്കിത് ഇത്രയും സംഭവം എനിക്ക് കൂടുതലാണ്. ഇത് കറക്റ്റ് ഇത്രയാണെന്ന് വെച്ചെങ്കിൽ നമ്മുടെ കറക്റ്റ് വേസ്റ്റ് സൈസ് ആയിരിക്കും. ഇത് ഇങ്ങനെയായിരുന്നെങ്കിൽ ഇത് ഇങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ഇത്രയും സൈസ് നമുക്ക് കൂടുതലായിരിക്കും. പിന്നെ ഇത് ഇങ്ങോട്ട് എത്തുന്നില്ല വെച്ചെങ്കിൽ അത് അത്രയും ടൈറ്റ് ആയിരിക്കും. ഓക്കെ, ഈ റൂൾ നിങ്ങളാരും മറക്കണ്ട ഗൈസ്. ഇതിപ്പോൾ എനിക്ക് കുറച്ച് ലൂസാണ്. ഇനി ഇത് കട്ട് ചെയ്തിട്ട് എനിക്ക് ആംഗിൾ ലെങ്ത് ആക്കണം. പിന്നെ അതേപോലെ തന്നെ വാങ്ങിച്ചിട്ടുള്ളൊരു പ്രിൻറ്റഡ് ഒരു പാൻസ്. ഇത് വേസ്റ്റൊക്കെ അതെ ഞാൻ കാണിച്ചാൽ കറക്റ്റ് ആയിരിക്കും. നമുക്ക് കറക്റ്റാണ്. പിന്നെ സ്ട്രെച്ചബിളാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇതെന്താ അജിയോയിൽ കഴിഞ്ഞില്ലായിരുന്നു ഗൈസ്. ഒരു ടോപ്പ് കൂടി ബാക്കിയുണ്ട്. ഒരു ടോപ്പല്ല, 2 ടോപ്പ് കൂടി ബാക്കിയുണ്ട് കേട്ടോ. നാളെ ഇട്ടിട്ട് പോയാലോ കൊള്ളാലെ. ഒരു സ്മോൾ പോൾക്കാ-ഡോട്ട് ഡ്രസ്സാണ്. ഒരു 300 റുപ്പീസൊക്കെ വരുന്നുള്ളൂ. 1300 ആണ് എഴുതിയിരിക്കുന്നത് അജിയോയിൽ. ഒരു എന്താ പറയുക, നമ്മുടെ കൊറിയൻ ടൈപ്പ് നെക്കൊക്കെയാണ്. ഇത് വേണമെങ്കിൽ താഴെ പാൻറ്റായിട്ടിടാം, അല്ലെച്ചെങ്കിൽ ഇത് നീ ലെങ്ത്തൊക്കെ ആണെങ്കിൽ അറിയില്ല. എൻ്റെ ഒരു കംഫർട്ടബിൾ നോക്കിയിട്ട് ഞാൻ ചെയ്യും. ഞാൻ എപ്പോഴും എടുക്കാറില്ല, അതൊന്നും വന്നിട്ടുള്ളത്. ഇതൊരു നോർമൽ ടീഷർട്ടാണ്. എക്സ്ട്രാ സ്മോൾ ആണ് എടുത്തത്. എക്സ്ട്രാ സ്മോൾ ഭയങ്കര എനിക്ക് ചെറുതായി തുടങ്ങി. പിന്നെ സ്മോൾ വേണം. നോർമൽ ടീഷർട്ട് അണ്ടർ 200 ഒക്കെ ആയിരിക്കും. പിന്നെ എനിക്കൊരു ഞാൻ ഓൾറെഡി എടുത്ത് നോക്കിയിട്ട് എനിക്ക് സീരിയലൊക്കെ ഉള്ള കാരണം ഞാൻ അങ്ങനെ ഓർണമെൻറ്റ്സ് ഒക്കെ യൂസ് ചെയ്യുന്നില്ല. പക്ഷേ എനിക്ക് കൽഹാര ജുവൽസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫൈനലാണ് ഞാൻ കാണിക്കുന്നത്. കാരണം ഇപ്പോൾ തന്നെ അത്യാവശ്യം നല്ല ഇതായിട്ട് തോന്നും. അവരെനിക്ക് കുറച്ച് ഓർണമെൻറ്റ്സ് അയച്ചു തന്നായിരുന്നു. നല്ല അടിപൊളി ഓർണമെൻറ്റ്സ് ആണേ. ഇപ്പോൾ കാണിച്ചത് ഇപ്പം ശരിയായിട്ട് നമുക്കൊരു കൽഹാര മാല നോക്കാം. വാവ്, എനിക്ക് ആക്ച്വലി ചോക്കേഴ്സാണ് കേട്ടോ ഇഷ്ടം. പക്ഷെ കൊളോവേസ് ഇതിങ്ങനെയാണ് വരുന്നത്.
ഇതൊരു എന്താ പറയുക, താമരയോ ദേവിയൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. എന്ത് രസമല്ലേ ഈ ഓർണമെൻറ്റ്സ് ഒക്കെ കാണാൻ. എനിക്കിങ്ങനെ ഈ ടെമ്പിൾ വർക്ക് ഉണ്ടല്ലോ, ഈ കുടുങ്ങി ടെമ്പിൾ വർക്ക് ടൈപ്പൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം. സൈക്കിൾ ചതിക്കരുത്. ടെമ്പിൾ വർക്കിൽ ആൻറ്റിക്ക് സംഭവം ആ ഒരു ടൈപ്പ് ഉണ്ടല്ലോ, അതിൻ്റെ റിങ്ങാണേ. റിങ്ങല്ല, അതിൻ്റെ കമ്മൽ, ഇയറിങ്സ് എന്നാണ് ഉദ്ദേശിച്ചത്. കൊള്ളാലേ. അതേ ആ ഒരു മാലിൻ്റെ ടൈപ്പ് തന്നെ. എനിക്കറിയില്ല അതെനിക്ക് ചെവിയിൽ ആ ഒരു കുഞ്ഞി ചെവിയുണ്ട്, കൊള്ളുമെന്തോ എനിക്കറിയില്ല. ഓക്കെ, ഇത് അതിൻ്റെ ഒരു പെയറാണ്. പിന്നെ സെക്കൻഡ് വൺ എന്താണ്, ഓക്കെ, ഇത് അവരുടെ ഒരു സ്പെഷ്യൽ ടൈപ്പാണ്. അതായത് 2 സൈഡാണിത് വരുന്നത്. അതൊക്കെ ഞാൻ എന്ന് എഡിറ്റ് ചെയ്തതാണ് എന്തോ, അത് വേറെ കാര്യം. കണ്ടോ, 2 സൈഡ് ഹാരം. ഓക്കെ, ഇവിടെ ഈ സൈഡാണെന്ന് വെച്ചെങ്കിൽ കണ്ടോ വൈറ്റ്, ഇത് ഇപ്പുറത്തെ സൈഡ് വരുമ്പോൾ അത് ഇങ്ങനെ. കൊള്ളാമല്ല, ഈ ഒരു ഐഡിയ നല്ലതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവരുടെ ആ ഒരു ഇന്നോവേറ്റീവ് ഐഡിയ അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, കൊള്ളാം, സൂപ്പർ. പിന്നെയുള്ളത് അതിൻ്റെ ഇയറിങ്സ് ഞാൻ കാണിച്ചു തരാം. ഇതല്ലേ അതിൻ്റെ ഇയറിങ്സ്. ഇയറിങ്സ് മാറിപ്പോയോ? ഒന്നാമത് ഞാൻ കിളി പോയിട്ടിരിക്കാം. ഓക്കെ, അതിൻ്റെ കുഞ്ഞ് ഇയറിങ്സാണ് തോന്നണോ? ഇത് അതിൻ്റെ ഇയറിങ്സ് അല്ലേ? അതെ. ഇത് 4 ഇയറിങ്സ് ഉണ്ട് കേട്ടോ അതിൻ്റെ കൂടെ. ദേ ഇങ്ങനത്തെ ഒരു ടൈപ്പും ഇങ്ങനത്തെ ഒരു ടൈപ്പും. പക്ഷെ എനിക്ക് ഇങ്ങനത്തെ ഇയറിങ്സ് എനിക്ക് ഇഷ്ടമല്ല. കുഴപ്പമില്ല, എനിക്ക് ജുംകാസ്, ആ ചുംക്ക ഇത് കുറച്ച് ഹെവിയാ. സ്വർണ്ണത്തിനൊന്നും ആവശ്യമില്ല. ഒന്നാമത് സ്വർണ്ണം എനിക്ക് ഇഷ്ടമല്ല. സ്വർണ്ണം ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ എനിക്ക് മാല ഇടാൻ ഇഷ്ടമാണ് സ്വർണ്ണത്തിൻ്റെ കേട്ടോ. കുഞ്ഞ് മാല ഉണ്ടാവില്ലേ, ഒരു പവൻ്റെ ഒക്കെ, അരപ്പവൻ്റെ ഒക്കെ ഇതൊക്കെ അങ്ങനെ കഴുത്തിലിങ്ങനെ ഇതേപോലെ അങ്ങനെ കിടക്കുന്ന മാലകൾ. നമുക്ക് എന്നെപ്പോലെ ഇതേപോലെ ഇങ്ങനത്തെ മാലകളൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടോ ഗൈസ്? ഇത് ഗോൾഡൊന്നും അല്ല കേട്ടോ ഞാനിട്ടിരിക്കുന്നത്. എനിക്ക് ലക്ഷ്മി മാല പോലത്തെ ഒരു മാല. അയ്യോ, ഇത് ലക്ഷ്മി അല്ലേ, സരസ്വതിയാണ്. ഇതൊരു ദേവി. സൂപ്പർ, ഇഷ്ടപ്പെട്ടു. ഇത് പിന്നെ അല്ല, അതിൻ്റെ ഇയറിങ്സ് ജുംക്കയാണേ. ആ ദേവിയുടെ പോലെ തന്നെ ഇയറിങ്സ്. ഇങ്ങനത്തെ ഇയറിങ്സ് എനിക്ക് വേറെ 2 ഉണ്ട് കേട്ടോ. പക്ഷെ അതങ്ങനെ ഒരു ഓവൽ ടൈപ്പ് ജുംക്കയാണ്. മറ്റേത് എനിക്ക് ഇങ്ങനത്തെ കുട പോലെ നിൽക്കുന്ന ഒരു ജുംക്കയാണ്. ഇനി ഒരു കുഞ്ഞി സിമ്പിളായിട്ടുള്ളൊരു മാല. കുഞ്ഞി ചോക്കർ. നല്ല രസമുണ്ടല്ലേ കഴുത്തിൽ ഇങ്ങനെ ഒട്ടിക്കിടക്കുക. അല്ലെങ്കിൽ നമുക്ക് സിമ്പിളിനോടാണ് കുറച്ചും കൂടി. ഇപ്പോൾ ആൾക്കാർ ഹെവിന്നൊക്കെ വിട്ട് ഇപ്പോൾ സിമ്പിളിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇയറിങ്സ് അതേ ഞാൻ എടുക്കുന്നില്ല, ഞാൻ പൊട്ടിക്കുന്നില്ല. എനിക്ക് വയ്യത് അങ്ങോട്ട് എടുത്ത് വയ്ക്കും, ഞാൻ തന്നെ എടുത്ത് വയ്ക്കണം. കണ്ടോ, ഇതാണ് അതിൻ്റെ ഇയറിങ്സ് വരുന്നത്. ഇത് ഒരു സ്റ്റഡ് ടൈപ്പാണ്. ആൻഡ് ഫൈനലി ഒരു ട്രഡീഷണൽക്ക് വേണമെങ്കിൽ അങ്ങനെ ട്രഡീഷണൽ ഇടാം. ഒരു നമുക്ക് എന്താ പറയുക, കുറച്ചൊരു വെസ്റ്റേൺ ടൈപ്പൊക്കെ ആയിട്ടും അങ്ങനെ ഇടാം. കണ്ടോ, ഇങ്ങനെ വെച്ചാൽ നിങ്ങൾക്ക് നന്നായിട്ട് കാണാം. ഒരു ചോക്കറാണെന്ന് തോന്നുന്നത്. അതങ്ങനെ താഴ്ത്തി ഇടാൻ പറ്റും. ഇല്ല, ഇങ്ങനെ ഇടാൻ പറ്റും കേട്ടോ. ഇങ്ങനെ ഇടാം, ഇങ്ങനെ ഇടാം. അതിനത് സിമ്പിളായിട്ടുള്ള ഇയറിങ്സാണ്. എനിക്ക് ഇങ്ങനത്തത് കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ സെലക്ട് ചെയ്തത്. ഗൈസ്, ഒരെണ്ണം കൂടി അൺബോക്സ് ചെയ്യാനുണ്ട്. എവിടെ ഓക്കെ. ഫൈനൽ ഇതാണ്. പിൽഗ്രിമെന്ന് ഞാൻ ഓർഡർ ചെയ്തതാണ്. പിൽഗ്രിം HBH ഫീലിംഗ് സൊല്യൂഷൻ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ഡെർമഡയാണ്. അത് ഞാൻ ഫേസിൽ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ സംഭവം ഞാൻ യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഇതിപ്പോൾ ഞാൻ പിൽഗ്രിം ബ്രാൻഡ് എങ്ങനെ ഉണ്ടെന്ന് എനിക്ക് അറിയില്ല ശരിക്കും. ഞാനിപ്പോൾ ഇത് അണ്ടർ ആംസിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കാരണം അണ്ടർ ആംസ് ഡാർക്ക്നെസ്സിന് ഇടയ്ക്ക് നമ്മൾ ഒരു പീൽ ചെയ്യുന്നത് നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണത്. ഒരു ഓഫറും ഉണ്ടായിരുന്നു, അപ്പോൾ അതിൽ ഞാൻ വാങ്ങിച്ചാണ് പിൽഗ്രിമിൻ്റെ. എങ്ങനെ ഉണ്ടെന്ന് ഞാൻ പിന്നെ പറയാം. എന്തെങ്കിലും ഉണ്ടോ? ആൾ കയറാനുണ്ടോ? അത്യാവശ്യം ഞാനെല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഇക്കിള് വരുന്നു. ഞാൻ ഒരു ഷേക്ക് കുടിച്ചായിരുന്നു, നല്ല അടിപൊളി ഷേക്കല്ല, ഒരു മൽബ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാംഗോ മൽബ എന്നുള്ളത്.
അതിൻ്റെ. അപ്പോൾ ഇന്നത്തെ അൺബോക്സിങ് വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. എന്തായാലും ഫസ്റ്റ് തന്നെ അൺബോക്സ് ചെയ്ത മീഷോ ഫ്ലോപ്പായിപ്പോയി. ഇതിന് റിട്ടേൺ കൊടുക്കണം. പിന്നെ ഇവിടെ ഒരു ബാഗും കൂടി ഇരിക്കുന്നുണ്ട്. അത് ഞാൻ താരമ്മയ്ക്ക് വാങ്ങിച്ചാണ്. താരമ്മ ഓർഡർ ചെയ്യാൻ പറഞ്ഞിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുള്ളതാണ്. അത് ഞാൻ അൺബോക്സ് ചെയ്യുന്നില്ല, താരമ്മ തന്നെ അൺബോക്സ് ചെയ്യട്ടെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ പറ്റിയതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ എന്തായാലും ഈ കൽഹാര എനിക്ക് കൊളാബറേഷൻ ചെയ്തിട്ടുള്ള ആൾക്കാരുടെ ലിങ്കൊക്കെ ഞാൻ എന്തായാലും മസ്റ്റായിട്ട് ഞാനിടാം. പിന്നെ ബാക്കിയുള്ള ഡ്രസ്സുകളുടെ സംഭവം ഇടാം. മീഷോ ഇട്ടിട്ട് കാര്യമൊന്നുമില്ല. പൂർവജ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡാണ് കേട്ടോ മീഷോയിലത്തെ. നല്ല ഡ്രസ്സസ്സാണ് കേട്ടോ അവരുടെ. പക്ഷേ ഇതെന്താ പറ്റിയെന്ന് എനിക്കറിയില്ല, കയ്യിൽ നിന്ന് പോയി. അങ്ങനെ ഇതിന് റിട്ടേൺ ഞാൻ ഓൾ റിട്ടേൺ കൊടുത്തിട്ടുണ്ടോ, ഓൺലി ഡിഫക്റ്റഡ് മെറ്റീരിയൽ അങ്ങനെയാണോ കൊടുത്തിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായില്ല. എന്തായാലും ഇത് ഇന്ന് വന്ന കാരണം കുഴപ്പമില്ല, റിട്ടേൺ സമയമുണ്ട്. കാരണം ഞാൻ വീട്ടിൽ നിൽക്കുന്ന ടൈമിലാണ് ഇവിടെ വന്നിട്ടുള്ളത് വെച്ചാൽ ചിലപ്പോൾ റിട്ടേൺ പീരീഡ് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. താങ്ക് യു ഗോഡ്. അപ്പോൾ ടാറ്റ ബൈ ബൈ. വലിയ വീഡിയോ ആണെന്ന് എനിക്കറിയാം, മുഴുവൻ കണ്ടിട്ടുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും ഞാൻ വേണമെങ്കിൽ ഇതൊക്കെ ചെറുതായിട്ട് ഇനി വേണമെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്ത് ഷോർട്സിലോട്ട് വേണമെങ്കിൽ കയറ്റാം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ബൈ. ടാറ്റ ബൈ ബൈ. ടാറ്റ.